Hi friends, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു ഹെൽമെറ്റിൻ്റെ അൺബോക്സിംഗ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അൺബോക്സ് ചെയ്യുന്ന ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേഗ എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോൾട്ട് എന്ന് പറഞ്ഞൊരു മോഡൽ ഹെൽമെറ്റാണ് ഞാനിന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. അതിനു മുമ്പ് ഞാൻ ഈ ഹെൽമെറ്റ് മേടിക്കാനുള്ള കാരണങ്ങൾ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തുകൊണ്ടാണ് മേടിച്ചത്. ഞാൻ വേറെ 4 ഹെൽമെറ്റുകൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആ 4 ഹെൽമെറ്റുകൾ ഉണ്ടായിട്ടും ഞാൻ ഈ ഹെൽമെറ്റ് മേടിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ യൂസ് ചെയ്യുന്ന ഹെൽമെറ്റ് ജസ്റ്റ് ഏതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ റീപ്ലേ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ജസ്റ്റ് ഒരു ഓപ്പൺ ഫേസ് ഹെൽമെറ്റാണ്. ഞാനൊരു 4 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ സിറ്റിക്കകത്തൊക്കെ പൊതുവേ ഞാൻ ഈ ഹെൽമെറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ISA ഒക്കെ ഉള്ള ഹെൽമെറ്റ് ആണെങ്കിൽ പോലും ഇത് വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലൊന്നും അല്ല. ഇത് നല്ല ആരോഗ്യമുള്ള ഒരാൾ നല്ലൊരു വീഡിയോ എടുത്താൽ ഈ പൊട്ടാവുന്നതുള്ളൂ ഈ ISA മുദ്രയുള്ള ഈ ഒരു ഹെൽമെറ്റ്. പിന്നെ ഇങ്ങനത്തെ ഹെൽമെറ്റിനൊക്കെ എന്തിനാണ് ISA ഇത് കൊടുത്തതെന്ന് എനിക്കറിഞ്ഞിട്ടോ. ഒരു സ്ട്രോങ് അല്ലാത്തൊരു ഹെൽമെറ്റാണ്. നമ്മൾ എവിടെയെങ്കിലും ഇടിച്ചു വീണാലും നമ്മുടെ മോഹമൊക്കെ ആദ്യം പോകത്തുള്ളൂ. ജസ്റ്റ് പോലീസുകാരെ പറ്റിക്കാനുള്ള വെറുതെ ഒരു ഹെൽമെറ്റ് മാത്രമാണിത്. ഈ ഹെൽമെറ്റ് മാറ്റാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം സിറ്റിക്കകത്തൊക്കെ ഭയങ്കര പൊടിയും കാറ്റും ഒക്കെയാണ്. അപ്പോഴത്തേക്കും നേരെ എല്ലാം മുഖത്താണ് വരുന്നത്. അപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് ആക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഹെൽമെറ്റ് മേടിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു മോഡൽ ഹെൽമെറ്റ് വേണ്ടെന്ന് വയ്ക്കുന്നത്. ഇതേപോലെ ഒരു മോഡലും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് ഈ നേരത്തെ കാണിച്ച ഹെൽമെറ്റിൻ്റെ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇത് എർഗോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മോഡലായിരുന്നു ഇത്. പക്ഷേ ഞാനിത് ഉപയോഗിച്ച ശേഷം ഇത് കുറേ സ്ക്രാച്ചൊക്കെ ആയി. ഞാൻ പിന്നെ ഒരു സ്പെഷ്യൽ ഒരു പെയിൻറ്റിങ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. കണ്ട ക്രിസ്റ്റൽ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്ത ഒരു പെയിൻറ്റിങ് വർക്കാണ് ഇത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ടു നോക്കണം. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ക്രിസ്റ്റൽ പെയിൻറ്റിങ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ ഹെൽമെറ്റിൻ്റെ വിശേഷം. കേട്ടോ, ഈ ഒരു ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റാണ്. ഇത് 2900 രൂപയ്ക്ക് മുമ്പ് വാങ്ങിച്ച ഒരു ഹെൽമെറ്റാണ്. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ഇതും ഓപ്പൺ ഫേസ് ആയിട്ടുള്ള ഇതാണ്. ഈ വൈസറിൽ കുറേ സ്ക്രാച്ചൊക്കെ ആയി. പിന്നെ ഇതിൻ്റെ അകത്തുള്ള പാഡിങ് ഒക്കെ കുളമായി. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം ഈ ഹെൽമെറ്റ് ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ആഫ്റ്റർ ആൾ പിന്നെ വേറൊരു ഹെൽമെറ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് MT എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹെൽമെറ്റാണ്. തണ്ടർ 3 എന്ന് പറഞ്ഞൊരു മോഡൽ ഹെൽമെറ്റാണ്. ഞാൻ ഇതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കിടിലൻ ഹെൽമെറ്റാണ്. കിടിലൻ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഹെൽമെറ്റാണ്. ഇത് സ്നൈപ്പർ എന്ന് പറഞ്ഞാൽ തണ്ടർ 3ൻ്റെ MTയുടെ തണ്ടർ 3 എന്ന് പറഞ്ഞൊരു മോഡലിൻ്റെ സ്നൈപ്പർ വെർഷനാണിത്. കുറേ തോക്കും അങ്ങനത്തെ കുറേ ഗ്രാഫിക്സ് ഒക്കെ ഉള്ളതാണ്. ഇത് നല്ലൊരു ഹെൽമെറ്റാണിത്. ഇത് ഞാൻ ഫ്രണ്ടിൽ GoPro കൊടുക്കാനുള്ള മൗണ്ടും ഇതിൻ്റെ മുകളിലും GoPro കൊടുക്കാനുള്ള മൗണ്ടും ഉണ്ട്. ക്യാത്തിൻ്റെ അകത്ത് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് ഉമ്മാർ പറയുന്നത്. ക്യാത്തിന് പുറത്ത് ഉപയോഗിക്കാമല്ലോ, അല്ലെങ്കിൽ ചെസ്റ്റ് മൗണ്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ വണ്ടിയിൽ ക്യാമറ ഫിറ്റ് ചെയ്യും. വേറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഇതിൽ തന്നെ കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലോ. എന്തൊക്കെ ന്യൂസുകളാണ് ഞാൻ കേൾക്കുന്നത് അറിയാമോ? ഹെൽമെറ്റ് തുരന്നിട്ടാണ് ഈ ക്യാമറ വയ്ക്കുന്നത്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറിലൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇവരൊക്കെ എന്തിനുദ്ദേശിച്ചാണ് ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഞാൻ അതിനെപ്പറ്റി പറയാൻ നിന്നാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാം. അവസാനമൊക്കെ അവന്മാരെ ചീത്ത വിളിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. അപ്പം ഈ ഒരു ഹെൽമെറ്റിനെ പറ്റി ജസ്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു ഹെൽമെറ്റ് നല്ലൊരു ഹെൽമെറ്റാണ്. ഇതിൽ ആക്ച്വലി ഡബിൾ വൈസറൊക്കെ ഉണ്ട്. കണ്ടോ, ഡബിൾ വൈസറൊക്കെ ഉണ്ട്. ഈ ഒരു ഹെൽമെറ്റിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരു ക്വിക്ക് റിലീസ് ഇതാണ് സംഭവം. ക്വിക്ക് റിലീസാണ്. ഇതൊരു ഡി റിങ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കംഫോർട്ടല്ല കുറച്ചും കൂടെ സേഫ്റ്റി ഉണ്ടായിരുന്നു. ഡി റിങ് കൺവേർട്ട് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ ഇനി. പക്ഷേ ഈ ഒരു MTയുടെ സർവീസും കിടിലാണ്. ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം 3 വർഷമായി. ഇതിൻ്റെ ഈ ഒരു റിങ് ആക്ച്വലി റസ്റ്റ് പിടിച്ചായിരുന്നു, ചെറിയൊരു തുരുമ്പുണ്ട്. അപ്പോൾ ഞാൻ ഇവർക്ക് കമ്പനിക്ക് മെയിൽ അയച്ച് വാങ്ങിച്ച ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ ചെന്നൈ ബേസ്ഡ് ആണ്. ഇത് അതിൻ്റെ പേര് പവർ സ്പോർട്സ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞവരാണ് ഇവിടെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് മെയിൽ അയച്ചപ്പോഴത്തേക്കും അവരെനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ ക്ലിപ്പൊക്കെ എനിക്ക് അപ്പം അയച്ചു തന്നു. ഞാൻ ഇതുവരെ അത് ഫിറ്റ് ചെയ്തില്ല. കുറച്ചും കൂടെ തുരുമ്പിച്ചിട്ട് അത് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, അവർ ഇതേപോലത്തെ ഒരു കവറിലാണ് അവർ അയച്ചു തന്നത്. കണ്ട, ക്വിക്ക് റിലീസ് ബട്ടണും ആ ബക്കിളും എല്ലാം കൂടെ ചേർത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിന് അതിൽ ഫിറ്റ് ചെയ്യണം. ഈ ഒരു ഹെൽമെറ്റ് ഉണ്ടായിട്ട് ഞാൻ പുതിയൊരു ഹെൽമെറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് വിലയുള്ള ഹെൽമെറ്റാണ്. 6500 രൂപ അടുപ്പിച്ച് വിലയുള്ള ഹെൽമെറ്റാണ്. അപ്പോൾ ഇത് സിറ്റിക്കകത്തൊക്കെ കൊണ്ടുപോയാൽ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് പോയാൽ ആരെങ്കിലൊക്കെ അടിച്ചോണ്ട് പോകും. അപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 1500 രൂപേൻ്റെ ഒരു ഹെൽമെറ്റാണ് ഞാനിപ്പോൾ മേടിച്ചത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഞാൻ ഇത് കൂടുതലും ലോങ് റൈഡ്സിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ലോങ് റൈഡ്സിന് പോയിട്ട് വന്ന ശേഷം ക്ലീനൊക്കെ ചെയ്ത് തിരിച്ച് അതേപോലെ കവറിൻ്റെ അകത്ത് വെച്ചും ലോങ് റൈഡിന് മാത്രമേ അങ്ങനെ എടുക്കാറുള്ളൂ. ഇത് സിറ്റിക്കകത്തും പിന്നെ ചെറിയ ഷോർട്ട് റൈഡ്സ് ഒക്കെ ചെയ്യാനാണ് ഈ ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് ഞാൻ മേടിച്ചത്. അതിൻ്റെ അൺബോക്സിങ് നമുക്കിപ്പോൾ ചെയ്യാം. അപ്പോൾ ഇനി നേരെ അതിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഇതാണ് ബോക്സ്. ഞാനിത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ആമസോണിൽ ഇപ്പം ഫ്രീഡം സെയിലൊക്കെ ഉള്ളതുകൊണ്ട് 1500 രൂപയ്ക്കാണ് എനിക്ക് ഈ ഒരു ഹെൽമെറ്റ് കിട്ടിയത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഈ ഒരു വലിയ ബോക്സിൻ്റെ അകത്ത് ഹെൽമെറ്റ് ചെറിയ ബോക്സ് ഉണ്ട്. ആക്ച്വലി
ആ ഒരു വലിയ ബോക്സിനകത്ത് ഒരു ചെറിയ ബോക്സാണ്. ഇതാണ് ഹെൽമെറ്റിൻ്റെ ബോക്സ്. വേഗാന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൽ ബോൾട്ട് എന്ന് പറഞ്ഞൊരു മോഡൽ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എഴുതിയിരിക്കുന്നത് 1799 രൂപയാണ്. ജൂലൈയിലാണ് ജൂലൈ 2022 മാനുഫാക്ചർ ചെയ്ത മോഡലാണ്. പിന്നെ ഇതിൽ എന്തൊക്കെയൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്. നമുക്ക് സമയം കളയുന്നില്ല, നേരെ ഇത് പൊട്ടിച്ച് നമുക്ക് ഹെൽമെറ്റ് കാണാം. ബോക്സിനകത്ത് വേറെ ഒന്നുമില്ല. ഇതിനൊരു കവറും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ കവർ മാറ്റി വയ്ക്കാം. ഇതാണ് ഹെൽമെറ്റ്. അതായത് ഇതിൻ്റെ കൂടെ വന്നതാണ്. ഇത് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാം. അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്ലോസി വെർഷനാണ്. ഈ ഒരു ഹെൽമെറ്റിന് ഇഷ്ടം പോലെ വേറെ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. ബണ്ണിയുണ്ട്. ബണ്ണിയിൽ ഒരു മുയലിൻ്റെ പടമൊക്കെ ഉള്ള കുറേ കളേഴ്സ് ഉണ്ട്. അതാണ് കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്. ഞാൻ പ്ലെയിനാണ് എടുത്തത്. ഞാൻ പ്ലെയിൻ എടുത്തതെന്ന് വെച്ചാൽ എനിക്കിതിൽ കുറേ ഗ്രാഫിക്സ് ഒക്കെ ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഗ്രാഫിക്സ് ഉള്ളത് മേടിച്ചിട്ട് വീണ്ടും അത് ക്ലിയർ ചെയ്ത് ഗ്രാഫിക്സ് ചെയ്യുന്നതിനായിട്ട് നല്ലത് പ്ലെയിൻ വാങ്ങിച്ചിട്ട് അതിൽ ഗ്രാഫിക്സ് ചെയ്യാൻ എന്നൊന്ന് ഉദ്ദേശിച്ചതാണ് ഞാൻ ഈ പ്ലെയിൻ മേടിച്ചത്. കണ്ട ഈ ഒരു ഹെൽമെറ്റിൻ്റെ മോഡൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ആക്ച്വലി നമ്മുടെ AGVൻ്റെ K1 സീരീസ് എന്ന് പറഞ്ഞൊരു AGVൻ്റെ ഒരു മോഡൽ ഹെൽമെറ്റ് ഉണ്ട്. അതിൻ്റെ ഏകദേശം ചാത്തൻ എന്ന് വേണം പറയാം. അതിൻ്റെ റെപ്ലിക്ക കോപ്പി എന്ന് വേണമെങ്കിലും പറയാം. അത് പക്ഷേ ഇതേപോലെ എന്ന് വെച്ചാൽ സെയിം അല്ല. കണ്ടവർക്ക് കാണുന്നവർക്ക് അറിയാം. ഇവിടെ നല്ല കുറച്ചും കൂടെ താന്ന് കുറച്ചും കൂടെ ഷേപ്പിൽ വ്യത്യാസമുണ്ട് ഈ ഫ്രണ്ടിൽ. പിന്നെ ഇവിടെയൊക്കെ കുറേ വ്യത്യാസമുണ്ട്. കുറച്ചും കൂടെ ഹെവി ലുക്കാണത്. അതാണ് ആ AGVൻ്റെ ഹെൽമെറ്റിന്. അതിൻ്റെ സെയിം ഡിറ്റോയിൽ ഇറക്കിയതുകൊണ്ടാണ് ഈ ഒരു ഹെൽമെറ്റ് ഹിറ്റായത്. ഇതും അത്യാവശ്യം പയ്യന്മാരുടെ ഇടയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു മോഡലാണ്. കണ്ട ഈ ഒരു അത്യാവശ്യം ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു വിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതൊരു പ്ലെയിൻ വൈസറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ ഒരു ഹെൽമെറ്റിൻ്റെ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ട്. ആ ഹെൽമെറ്റ് ഷോപ്പിൽ പുതിയൊരു ബോക്സ് അൺബോക്സ് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തൊരു മിറർ വൈസറാണ് വന്നത്. മിറർ മോഡൽ വൈസർ ഉണ്ടല്ലോ, നമ്മുടെ കണ്ണാടി പോലെ ഇരിക്കുന്ന വൈസറാണ് വന്നത്. അപ്പം അതിന് ഷോപ്പിൽ പറഞ്ഞിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1750 രൂപ, 1700 രൂപയ്ക്ക് തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ ഓൺലൈൻ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ആ വിലയൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ മോഡലിൽ വേറെ വിശേഷങ്ങളിലേക്ക് വരാം. ഈ ഒരു മോഡലിന് വേറൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞത് ഗ്ലോസി ആയതുകൊണ്ട് നമ്മൾ കൈ വെച്ചൊക്കെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും ആ ഒരു പാടുകളൊക്കെ വീഴും. കണ്ട ആ ഒരു പാടുകളൊക്കെ വീഴുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ്. എന്നാലും അത് എനിക്കൊരു വലിയ വിഷയമായിട്ട് തോന്നില്ല. പിന്നെ ഇതിൻ്റെ സൈഡിൽ ISI സർട്ടിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോട്ട് സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1350 ഗ്രാം. ഞാനിത് മീഡിയമാണ് മേടിച്ചത്. മീഡിയം മോഡലാണ്, മീഡിയം സൈസാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇതിൻ്റെ പാഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ്. കിടിലം പാഡിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. MTയിലെ പാഡിംഗ് ഒക്കെ വേറെ ലെവലാണ്. വേറെ കിടിലം മെറ്റീരിയൽ വേറെയാണ്. ആ ഒരു വിലയ്ക്കുള്ള സാധനം അതിലുണ്ട്. ആ ഈ ഒരു 1500 രൂപയുടെ ഹെൽമെറ്റിൽ ഈ ഒരു ക്വാളിറ്റി പാഡിംഗ് ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ട ഇവിടെ ഈ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇതിലും വന്നിരിക്കുന്നത് പറഞ്ഞാൽ ക്വിക്ക് റിലീസ് ആയിട്ടുള്ള ബട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ട ഈ ഒരു റേറ്റിൽ വരുന്ന ഹെൽമെറ്റിലൊക്കെ പൊതുവെ ഇങ്ങനത്തെ ഒരു ക്വിക്ക് റിലീസ് തന്നെയാണ് വരുന്നത്. ഡീറിംഗ് ഒന്നും കൊടുക്കത്തില്ല. വേണമെങ്കിൽ ഇത് നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് ഡീറിംഗ് ആക്കാൻ പറ്റും. പക്ഷെ ഡീറിംഗ് അത് യൂസ്ഡ് ആയിട്ട് വരാൻ കുറച്ച് പാടാണ്. ഈ ഡീറിംഗ് ഇട്ട് ഊരി ശീലിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു പെട്ടെന്ന് അത് ഡീറിംഗ് യൂസ് ആയിട്ട് കംഫർട്ട് ആവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് ഞാൻ വെച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെ ഒരു എയർ വെന്റ് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഉള്ള സംഭവമുണ്ട്. കണ്ട പിന്നെ ഇവിടെ ഫ്രണ്ടിലും ഇതേപോലെ എയർ കയറാനും പോകാനുള്ളൊരു ഇത് അവർ കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, പാഡിംഗ് ഒക്കെ കുഴപ്പമില്ല, കൊള്ളാം. ഈ ഒരു വിലയ്ക്ക് കൊള്ളാം. 1500 രൂപയ്ക്കുള്ള ഹെൽമെറ്റിന് ഇത് വർത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇതെടുത്ത് കളയാം. ആദ്യം കവർ എടുത്ത് കളയാം. ആ ഒരു കവർ ഇളക്കിയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടിരിക്കുന്നു. ഇത് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് കംഫർട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ഫിറ്റായിട്ടിരിക്കണം. നമുക്ക് ഈ ചീക്കിൻ്റെ അവിടെയൊക്കെ നല്ല ചേർന്നാണ് വന്നിരിക്കുന്നത്. കണ്ട ഇത് മീഡിയമാണ് വാങ്ങിച്ചത്. എൻ്റെ ഒരു തല ചെറുതായതുകൊണ്ടാണ് ഞാൻ മീഡിയം മേടിച്ചത്. പക്ഷെ കൊള്ളാം. ഇത് ഫിറ്റ് ചെയ്തിരിക്കുമ്പം എങ്ങനെയുണ്ട് കാണാൻ? കൊള്ളാവോ? പിന്നെ ഇതിൻ്റെ ഗ്ലാസ് പൊക്കാനുള്ള ആ ഒരു നോബ് വരുന്നത് ഈ ഒരു ഫ്രണ്ടിലാണ്. പല ഹെൽമെറ്റിലും ഈ ഒരു പോർഷനിലെ ഗ്ലാസ് വൈസറിൻ്റെ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഇതിന് ഫ്രണ്ടിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടുണ്ട്. കൊള്ളാം, നല്ല ചേർന്ന് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷേ ഈ പാഡിങ് കൊള്ളാം, പക്ഷേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പാഡിങ് ആണ്. ഈ ഒരു റേറ്റിന് ഈ പാഡിങ്ങിന് കുറച്ചും കൂടെ പ്രീമിയം ആക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവർ ഈ 1500 രൂപയ്ക്ക് ഈ ഒരു നല്ലൊരു പാഡിങ്, കുഴപ്പമില്ലാത്ത പാഡിങ് ആണ്. പക്ഷേ ഈ ഒരു ഹെൽമെറ്റിന്റെ കുറച്ച് ലുക്ക് മാറ്റാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൽ മിറർ ഫിനിഷ് ആയിട്ടുള്ള വൈസേഴ്സും ബ്ലാക്ക് ആയിട്ട് സ്മോക്ക്ഡ് ആയിട്ടുള്ള വൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്താൽ കുറച്ചും കൂടെ ലുക്ക് ആയിരിക്കും. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്
പ്ലെയിൻ ആയിട്ടുള്ള വൈസേഴ്സ് ആണ്. കാര്യം വെച്ചാൽ നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ തന്നെ യെല്ലോ ആയിട്ടുള്ള നൈറ്റ് വിഷൻ ആയിട്ടുള്ള ഒരു ടൈപ്പ് വൈസേഴ്സ് ഉണ്ട്, മഞ്ഞ കളറിലെ വൈസർ ഉണ്ട്. അത് വാങ്ങിച്ചു വെച്ചാലും കൊള്ളായിരിക്കും. ഈ ഒരു ബ്ലാക്കിൽ ആ ഒരു മഞ്ഞ വൈസർ വരുമ്പോഴത്തേക്കും ലുക്കിന് കുറച്ച് കുറവായിരിക്കും, പക്ഷെ നൈറ്റ് കിടിലമായിരിക്കും ആ ഒരു മഞ്ഞ വൈസർ വെച്ചാൽ. ഞാൻ കൂടുതലും ഇത് തന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ആ ഒരു ഹെൽമെറ്റ് കൊള്ളാം. പിന്നെ ചിലവർ ഈ ഹെൽമെറ്റ് മേടിച്ചിട്ട് ഇവിടെ ഒരു ബ്ലാക്ക്, ഈ ഒരു വേഗേൻ്റെ ഭാഗത്ത് ഒരു ബ്ലാക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് ബാക്കിൽ ഈ ഒരു പോർഷനിൽ ബ്ലാക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് AGVൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കും. AGVൻ്റെ സ്റ്റിക്കർ 10-200 രൂപയ്ക്ക് നമുക്ക് ഓൺലൈനിൽ കിട്ടും. AGVൻ്റെ സ്റ്റിക്കർ ഇവിടെയും ഒട്ടിച്ച ഒറ്റ നോട്ടത്തിൽ AGVൻ്റെ K1 സീരീസിൻ്റെ ആ ഹെൽമെറ്റ് ആണെന്നേ പറയത്തുള്ളൂ. കുറേ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് അത്യാവശ്യം എനിക്ക് സിറ്റിക്കകത്തൊക്കെ യൂസ് ചെയ്യാനുള്ളൊരു രീതിയിലാണ് ഞാൻ മേടിച്ചത്. നല്ലൊരു ഹെൽമെറ്റാണ് ഇത്. ഓൺലൈനിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓഫർ ഇടുന്ന സമയത്ത് വാങ്ങിക്കുന്നതാണ് നല്ലത്. ചാടിക്കയറി പോയി വാങ്ങിക്കണം. അല്ലെങ്കിൽ പരിചയമുള്ള ഹെൽമെറ്റ് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ച് ഒരു 1500-1550 രൂപയ്ക്കൊക്കെ ഈ ഒരു ഹെൽമെറ്റ് കിട്ടണമെങ്കിൽ വർത്താണ്. കൊള്ളാം കേട്ടോ. ഈ ഒരു അത്യാവശ്യം ISA ഉണ്ട്, ഡോട്ട് സർട്ടിഫിക്കേഷനും ഉണ്ട്. വെയിറ്റ് ഇല്ല, 1350 ഗ്രാമേ ഉള്ളൂ. അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞൊരു ഹെൽമെറ്റാണ്. ഞാൻ ഈ MTൻ്റെ ഈ ഒരു തണ്ടർ 3 എന്ന് പറഞ്ഞ മോഡൽ ഏകദേശം 1750, 400 ഗ്രാം വ്യത്യാസം, ഏകദേശം 1/2 കിലോ അടുപ്പിച്ച് വ്യത്യാസം ഉണ്ട് ഈ ഒരു ഹെൽമെറ്റിൽ. പക്ഷെ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ആ ഒരു ഹെൽമെറ്റിനുണ്ട്. പക്ഷേ ഈ ഒരു വിലയ്ക്ക് ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് കിടില ഹെൽമെറ്റാണ്. നിങ്ങൾക്ക് മേടിക്കാൻ ആരെങ്കിലും ഈ ഒരു റേറ്റിന് 1500 ബഡ്ജറ്റിൽ ഒരു ഹെൽമെറ്റ് നോക്കാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഹെൽമെറ്റാണ്. അത്യാവശ്യം കൊള്ളാം. ഫുൾ ഫേസ് ഹെൽമെറ്റാണ്. അത്യാവശ്യം എയർ വെന്റ്, ഇവിടെ എയർ വെന്റ് ഉണ്ട്, ഫ്രണ്ടിൽ എയർ വെന്റ് ഉണ്ട്, അത്യാവശ്യം ലുക്കുണ്ട്, വിങ്സ് ഉണ്ട്, ഒരു അത്യാവശ്യം ലുക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ചും കൂടെ ഗ്രാഫിക്സ് ഉള്ള വെർഷൻ ആണെങ്കിൽ ഇഷ്ടം പോലെ ഈ ഒരു ബോൾട്ട് എന്ന് പറഞ്ഞൊരു മോഡലിന് കുറേ ഗ്രാഫിക്സ് വെർഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കാവുന്നതാണ്. അതൊക്കെ ഉള്ളൂ ഈ ഹെൽമെറ്റിനെ പറ്റി പറയാൻ. അപ്പോഴത്തേക്കും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. 3 ദിവസം ഈ ഹെൽമെറ്റ് വന്നിട്ട് 3 ദിവസത്തിന് ശേഷം ഇന്നാണ് സമയം കിട്ടിയത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നത്. കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് കണ്ടിന്യൂസ് ഇടാൻ പറ്റാത്ത. എനിക്ക് ഓണം കഴിയുന്നവരെ കുറച്ച് തിരക്കൊക്കെയാണ്. അതുവരെ വീഡിയോസൊക്കെ കുറച്ച് കുറവായിരിക്കും. ഏകദേശം ഈ ഒരു കഴിഞ്ഞ മാസം ഒരു ഉത്തരാഖണ്ഡ് ട്രാവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. ആ ഒരു യാത്ര യാദൃച്ഛികമായിട്ട് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് കുറേ വീഡിയോസ് ഇല്ലാതെ പോയത്. കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാത്തത്. നിങ്ങളാരും ചാനൽ വിട്ടു പോകരുത്. എല്ലാവരുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ കമൻ്റൊക്കെ തന്നാൽ മാത്രമേ എനിക്ക് എങ്ങനെയൊക്കെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യണമെന്നൊക്കെ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ബാക്കിയുള്ള വീഡിയോസൊക്കെ കൂടെ കാണാൻ ശ്രമിക്കുക. ഞാൻ കൂടുതലും വണ്ടിയായിട്ട് റിലേറ്റഡ് കാര്യങ്ങൾ, ഇങ്ങനത്തെ അൺബോക്സിങ്ങുകൾ, പിന്നെ ട്രാവൽസ്, അങ്ങനെ ട്രാവലിംഗ് വീഡിയോസ്, അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. ആ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഉപകരിക്കുമെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കൂടെയുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ തുടർന്നിരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഇനി ഒന്നും പറയാനില്ല. അപ്പോൾ ശരി, അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഗുഡ് ബൈ ഫ്രം ജിതിൻ. ടാറ്റാ.